വിനീതമായ നമസ്കാരം എന്റെ ഭക്ഷണം എന്റെ മനസ്സിലെ വിഷയത്തെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളം ഒരു ഉപഭോക്തൃ സംസ്ഥാനമാണ് കേരളീയർ വളരെ നേരത്തെ പഠിക്കേണ്ടുന്ന ഒരു പാഠമാണ് കൃഷിയിൽ സ്വയം പര്യാപ്തത അതിപ്പോൾ വളരെ അത്യാവശ്യമാണ് എന്നതാണ് ഈ കൊറോണ കാലം നമ്മെ പഠിപ്പിക്കുന്നത് ഈ മഹാമാരിയുടെ കാലത്ത് ആഹാരത്തിലും മറ്റാഹാര സാധനങ്ങളും അന്യ സംസ്ഥാനത്തെ ആശ്രയിക്കുന്നത് വളരെ പ്രയാസമേറിയ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ ലോക്ക്ഡൌൺ കാലത്ത് നമ്മൾ നമ്മുടെ കുടുംബാംഗങ്ങളും ചേർന്ന് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഭക്ഷ്യസാധനങ്ങൾ നമ്മുടെ സ്ഥലത്ത് ഉത്പാദിപ്പിക്കാൻ ശ്രമിക്കുക ഏറ്റവും കൂടുതൽ ഒരു വിശദമായ അടുക്കള തോട്ടം നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക നിങ്ങൾ എവിടെയാണ് നമുക്ക് കൃഷിയിടങ്ങൾ കൃഷി ചെയ്യേണ്ട മണ്ണിൽ കെട്ടിട സമുച്ചയം ഉയർന്നു തൊങ്ങിയിരിക്കുകയാണ് നമ്മുടെ യുവതലമുറ മുഴുവനും പ്രവാസ ജീവിതം നയിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് ഇനിയെങ്കിലും നമ്മുടെ കൃഷിയിടങ്ങൾ മണ്ണിട്ട് മൂടാതെ അവ കൃഷിക്കായി അനുയോജ്യമാക്കി നാം ഓരോരുത്തരും കർഷകരായി നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങുക അതാണ് കൊറോണയുടെ മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ നാം ഓരോരുത്തരും പഠിക്കേണ്ട പാഠം ഫ്യൂരിഡാൻ പോലെ കീടനാശിനികൾ പച്ചക്കറിയിൽ കുത്തിവെക്കുന്നത് മൂലം അർബുദം ആസ്മ വളർച്ചക്കുറവ് മാരകമായ അസുഖങ്ങളാണ് നമുക്ക് പിടിപെടുന്നത് നാം കൃഷി ചെയ്യുന്ന എന്തായിരുന്നാലും അവ മണ്ണിനെ വായുവിനെ മലിനമാക്കാതിരിക്കാം മണ്ണിനെ മലിനമാക്കാതിരുന്ന മണ്ണ് നമ്മളോടൊപ്പം ഉണ്ടാകും മണ്ണിൽ അലിഞ്ഞു ചേരാത്ത പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കാം അതുപോലെ തന്നെ നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാക്കാതിരിക്കുക നമ്മുടെ പൂർവികർ പറയുന്നത് പോലെ തന്നെ കയ്യും മെയ്യും മറന്ന് നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങുക വിദ്യാഭ്യാസ സമുദായത്തിൽ മറ്റു വിഷയങ്ങൾക്ക് നൽകുന്ന അതേ പ്രാധാന്യം തന്നെ നമ്മൾ കൃഷിക്കും നൽകണം വിഷകരമായ ആഹാര സാധനം കഴിക്കുവാൻ വേണ്ടിയും നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയും നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ ശബ്ദത്തിൽ നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങുക തന്താരേ താന തല തന്താരേ താന ഇതുപോലുള്ള മനോഹരമായ നാടൻ പാട്ടുകൾക്ക് പകരം അതിഥി തൊഴിലാളികളുടെ നാടൻ പാട്ടുകളാണ് നമ്മൾ കൃഷിയിടങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് വീണ്ടും നമ്മൾ കേന്ദ്രം മണ്ണിലേക്ക് ഇറങ്ങുമെന്ന ശുഭപ്രതീക്ഷയോടെ എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ് ഞാൻ സായ ആസ് പിള്ളേ നന്ദി നമസ്കാരം ജയ് ഹിന്ദ്